എല്ലാവർക്കും ബി ഹാപ്പി ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സച്ചിൻ. കൊറോണ വൈറസ് നാട് മൊത്തം മടന്ന് പിടിച്ചിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാർ വീട്ടിൽ തന്നെ സുരക്ഷിതമായി ഇരിക്കുക. നിങ്ങൾക്ക് എന്നെപ്പോലെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ എൻ്റെ കയ്യിലൊരു സൂത്രമുണ്ട്. നമുക്ക് ഒന്ന് കഷ്ടപ്പെടുന്ന അമ്മമാരെ ഒന്ന് സഹായിച്ചാലോ? ഇന്ന് നമുക്കൊരു മീൻ കറി തയ്യാറാക്കാം. അടുക്കള നമുക്ക് അമ്മയെ സഹായിച്ചു അടിപൊളി മീൻ കറി തയ്യാറാക്കാം. മീൻ കറിക്ക് ആദ്യം ആവശ്യമുള്ള സാധനമാണ് മീൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മീൻ കറിക്ക് ആദ്യം ആവശ്യമുള്ള മീനാണ്. അമ്മ വൃത്തിയായിട്ട് മീൻ വെച്ചിട്ടുണ്ട്. കൊഴിയാളാണ് മീൻ. നിങ്ങളതിൽ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. ഇവിടെ കൊഴിയാളെന്നാണ് പറയുന്നത്. അരത്തേങ്ങ ചിരി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് നരിഞ്ഞ് 3 മുളക്, നിങ്ങൾ ആവശ്യത്തിനുള്ള കൊച്ചുള്ളിയും ചെറുനാരങ്ങ പുളിയും 2 തക്കാളിയും. ഇനി അതിനാവശ്യമുള്ളത് ആണ് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ഇത്തി ഉപ്പും. ഈ സാധനങ്ങൾ മാത്രം മതി നമുക്ക് അടിപൊളി മീൻ കറി തയ്യാറാക്കാം. അത് ഈ ചേരുവകളെല്ലാം കൂടെ നമുക്കൊന്ന് അരയ്ക്കാം. അതിനായി വലിയൊരു ജാറെടുത്ത് വെക്കണം. എന്നിട്ട് ഈ ഇരിക്കുന്ന ചെറിയ വെച്ചേക്കുന്ന തേങ്ങ കുറച്ച് താഴെ വീഴാത്ത രീതിയിൽ എല്ലാം അങ്ങോട്ട് കൊട്ടിടണം. ഇപ്പം നമ്മളെ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുളക് പൊടി എടുത്ത് 2 സ്പൂൺ മുളക് പൊടി എടുത്ത് എന്നിട്ട് മഞ്ഞൾപ്പൊടി എടുത്ത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉലുവാപ്പൊടിയും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പുളി എടുത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് ഞെക്കി അതിനകത്ത് ഇടണം. നമ്മൾ തൊലിച്ച് വെച്ചേക്കുന്ന കൊച്ചുള്ളിയെല്ലാം ഇങ്ങനെ എടുത്ത് എല്ലാം അതിനകത്തിട്ട് നമുക്കിത് അരച്ച് കൊണ്ടുവരാം. നമ്മളെല്ലാ സാധനവും ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞു. ഇതങ്ങ് അടച്ച് ഇതിങ്ങ് അരച്ചെടുക്കാം. നമുക്ക് വെച്ച് നമ്മൾ മിക്സിയിലേക്ക് വെള്ളം ഒഴിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൺചട്ടിയിലോട്ട് ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് 1 സ്പൂൺ ഉപ്പിടാം. ഇനി വേണമെങ്കിൽ ഇത് എല്ലാം ആയി കഴിഞ്ഞിട്ട് കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിടാം. ഇനി അരിഞ്ഞ് വെച്ചാൽ അങ്ങനെ ഇഞ്ചി ഇതിനകത്തിട്ട് കൊടുക്കണം. അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി അതിട്ട് കഴിഞ്ഞു. ഇനി മുളകെടുത്ത് നമ്മൾ തക്കാളി അരിയാണ്. തക്കാളി ഇങ്ങനെ വെച്ച് ശേഷം ഉണ്ട് 2 തക്കാളി വേണം. തക്കാളി ഇട്ട് കഴിഞ്ഞ് ഈ ജാറിലെത്തുമ്പോൾ അരപ്പുണ്ടാകും. നമുക്ക് വെള്ളം ഒഴിച്ച് തിരിച്ച് ഇതിൽ തന്നെ ഒഴിക്കും. ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചുകൊണ്ട് ഇത് തിരിച്ച് അതിനൊക്കെ മൊത്തത്തിൽ ഒഴിച്ചിട്ട് സ്പൂൺ എടുത്ത് നന്നായിട്ട് അത് എല്ലാ സൈഡും ഇളക്കി കൊടുത്ത് ഗ്യാസിലോട്ട് വയ്ക്കാം. ഗ്യാസ് എത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇതെടുത്ത് ഗ്യാസിനകത്തോട്ട് വയ്ക്കാം. ഇത് എന്നെ പോലെ ഒരു കുട്ടിയുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഇതിനൊക്കെ എല്ലാം ഗ്യാസ് കത്തിക്കാൻ അപ്പോൾ കൂടെ നിങ്ങൾ അമ്മയോ അച്ഛനോ ആരെങ്കിലും അരികിലുണ്ടെങ്കിൽ മാത്രമേ ഇത് അവരെ സഹായിക്കാൻ ഉപയോഗിക്കാവൂ. ഇത് പെട്ടെന്ന് ഇളക്കാൻ നമുക്ക് അടപ്പും കൂടെ അടച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി ഇത് തിളച്ച ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കുന്ന മീൻ എടുത്ത് ഇതിനകത്തോട്ട് ഇടാം. നമ്മൾ വെച്ചക്കറി തിളച്ചാൽ നമുക്ക് നോക്കാം.
തിളച്ചിട്ടുണ്ട്. ഇനി അങ്ങ് ദേഹത്തൊന്നും വീഴാതെ ഈ മീൻ അങ്ങ് പയ്യെ പയ്യെ ദേഹത്തങ്ങ് വീഴാതെ മീൻ ഇട്ട് കഴിഞ്ഞു. ഇതിനി പാത്രത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡും നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു. ഇതിനി ഇവിടെ വെച്ച് ഒരു നന്നായിട്ട് വേവാൻ വേണ്ടി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ തുറന്ന് നോക്കാം. നമുക്കിതിനി വെന്താന്ന് നോക്കാം. എന്ത് തോന്നുന്നു നമുക്ക് ഇത്തിരി ഉപ്പ് ടെസ്റ്റ് ചെയ്യാം. ഉപ്പ് കുറവാണ്, നമുക്ക് ഉപ്പിടാം. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാതെ നന്നായിട്ട് ഉണ്ടാക്കി പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഉപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ ഇനി ഉപ്പുണ്ടാകുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പുണ്ട് സൂപ്പർ ടേസ്റ്റ്. ഇനി നമുക്കത് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കത് കടുക് വറക്കാം. കടുക് എടുത്ത് ചൂടാക്കാൻ വയ്ക്കാം. വെളിച്ചെണ്ണ എടുത്ത് കുറച്ച് ഇതിനകത്ത് വയ്ക്കണം കേട്ടോ. അതിന് എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് കടുക് വെക്കാം. നമുക്കിത് കടുക് ഇടാം കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കടുക് ഇട്ടുകൊണ്ട് കുറച്ചും കൂടെ കടുകിടാം നമുക്ക്. കുറച്ച് ഇട്ട് നമുക്ക് അരിഞ്ഞ് വെക്കുന്ന കൊച്ചുള്ളി നന്നായിട്ട് വേണ്ടിട്ട് ദേഹത്തെ എണ്ണ അടിക്കാതെ പരമാവധി പോകുന്നുണ്ട്. ഒരു ഇരിക്കുന്ന കരിയാപ്പന കൂടെ മുറുക്കിയിട്ടുണ്ടോ. എണ്ണ ദേഹത്തില്ലാതെ പരമാവധി നോക്കണം. അത് കഴിയിട്ടുണ്ട്. നന്നായിട്ട് മൂക്കണം. നമ്മൾ ഉള്ളിയെല്ലാം മൂക്കിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലോട്ട് ഒഴിക്കാം. ഇനി ചേർത്ത് അടിപൊളിയായിട്ട് അപ്പോൾ നമ്മളുടെ അടിപൊളി മീൻകറിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നമ്മളുണ്ടാക്കിയ ഇത് അടിപൊളി മീൻകറി അച്ചാറിനാണ് നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറഞ്ഞു നോക്കാം. നമ്മൾ അച്ചാറിന് കൊടുക്കാൻ പോകുന്നത് നല്ല മീൻ കേട്ടോ. വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കി അടിപൊളി മീൻകറി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പം കഴിച്ചിട്ടുണ്ട്. ചോറ് എടുത്തിട്ടുണ്ട്. മീൻകറി
അടിപൊളിയാണ്. ഇതേപോലെ നമ്മൾ അമ്മമാരും എല്ലാവരും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത്. നമ്മളെന്തായാലും പ്രത്യേകിച്ച് കുറവായിട്ട് വീട്ടിലിരിക്കുകയല്ലേ. അപ്പോൾ അവർക്കൊക്കെ വരും. നമുക്ക് നമുക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഇഷ്യൂ ഇല്ലല്ലോ. നിങ്ങളത് കിട്ടുന്നത് ചെയ്യണം. സൂപ്പറായിരിക്കും. കൂട്ടുകാരെ, ഈ പ്രതീക്ഷിക്കാതെ മഴ കാണാൻ ഞാൻ എടുത്തൊരു വീഡിയോയിൽ എൻ്റെ സൗണ്ട് ഒത്തിരി ക്ലിയർ അല്ലാതായി. അത് നിങ്ങളത് ക്ഷമിക്കണം. അടുത്തൊരു നല്ല വീഡിയോയുമായി ഞാൻ ഇനി നിങ്ങളെ മുന്നിലെത്തുന്നതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിലുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബൈ.